മോൺസൺ മാവുങ്കൽ കേസിൽ രണ്ടാം പ്രതിയായ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ നാളെ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാകില്ല. നാളെ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് സുധാകരന് നോട്ടീസ് നൽകിയിരുന്നു. ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് ലഭിച്ച ശേഷം ചോദ്യം ചെയ്യലിന് ഹാജരായാൽ മതിയെന്നാണ് സുധാകരന് ലഭിച്ച നിയമോപദേശം. കെ സുധാകരൻ ഇന്ന് മാധ്യമങ്ങളെ കാണും. കേസ് രാഷ്ട്രീയമായി നേരിടാനാണ് കോൺഗ്രസിന്റെ നീക്കം. പരമായി കേസിനെ നേരിടുക, അതൊരു വശത്ത്, അതിന് കൃത്യമായിട്ടുള്ള നിയമോപദേശം കെ പി സി സി അധ്യക്ഷന് ലഭ്യമായിരിക്കുന്നു എന്ന് വിവരമുണ്ട്. അതിൻ്റെ ഫലം, അതിൻ്റെ തുടർച്ചയായി തന്നെ നാളെ അദ്ദേഹം ഹാജരാകേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ഒപ്പം ഇത് രാഷ്ട്രീയപരമായി നേരിടാൻ പാർട്ടി തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. അത് രണ്ടും ഏത് തരത്തിലാണ് കരുതുന്നത്? അപർണ, ഇത് കഴിഞ്ഞ കുറേ നാളുകൾക്ക് ശേഷം ആണ് ഇപ്പോൾ മോൺസൺ മാവുങ്കലിൻ്റെ കേസ്, പുരാവസ്തു തട്ടിപ്പ് കേസ് സജീവമാകുന്നത് എന്ന ഒരു പ്രത്യേകത ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അത് കേരളത്തിൽ ഒരു രാഷ്ട്രീയ യുദ്ധത്തിന് പുതിയൊരു മുഖം തുറക്കുന്നു എന്നതുകൂടി മറ്റൊരു സവിശേഷതയായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഇതൊരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കപ്പെടുന്നു എന്നൊരു വിമർശനവും അതോടൊപ്പം തന്നെ അത്ര ഒരു നിരീക്ഷണവുമാണ് പ്രധാനമായും തന്നെ ഉയരുന്നത്. ഇതിൽ കേസിലേക്ക് വരികയാണെങ്കിൽ, കേസിൽ നേരത്തെ ഉണ്ടായിരുന്ന പരാതിക്കാർ, ആ പരാതിക്കാരുടെ പരാമർശങ്ങൾ ഈ പരാതിയിൽ ഉടനീളവും കെ സുധാകരൻ്റെ പേരും പരാമർശിക്കപ്പെട്ടു പോയിരുന്നു. പക്ഷേ അന്നൊന്നും ഇത്ര കണ്ട ഒരു ഗൗരവത്തിലേക്ക് ക്രൈംബ്രാഞ്ച് പോയിരുന്നില്ല എന്ന് പരാതിക്കാർ പോലും ചൂണ്ടിക്കാണിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് പിന്നീട് മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ക്രൈംബ്രാഞ്ച് ഈ കേസിലെ സുധാകരൻ്റെ പങ്ക് എന്നത് സംബന്ധിച്ച് പിന്നീട് അന്വേഷണം നടത്തിയെന്നാണ് അവർ തന്നെ വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ചാണ് എറണാകുളം ACJM കോടതിയിൽ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിച്ചതിലുള്ള പരാമർശങ്ങൾ. അതുതന്നെയാണ് ഇതിൽ മോൺസൺ മാവുങ്കൽ പണം വാങ്ങുമ്പോൾ അവിടെ കെ സുധാകരൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പണം എണ്ണി തിട്ടപ്പെടുത്തുമ്പോൾ അടക്കം ഇവിടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. പിന്നീട് ആ പണം മോൺസൺ മാവുങ്കൽ തന്നെ ഇതിൽ സുധാകരനെ കൈമാറിയെന്നത് അടക്കമുള്ള പരാമർശങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉണ്ട് എന്ന് തന്നെയാണ് ആ സൂചന. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ കെ സുധാകരനെ ചോദ്യം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. ഈ കേസിൻ്റെ മുന്നോട്ട് പോകലിലെ അത് ക്രൈംബ്രാഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഒപ്പം തന്നെയാണ് ഇതിൽ രണ്ടാം പ്രതിയായി, വഞ്ചനാ കുറ്റത്തിൽ രണ്ടാം പ്രതിയാക്കി ചേർത്തുകൊണ്ട് ഇപ്പോൾ കെ സുധാകരനോട് നാളെ ഹാജരാകാനും ആവശ്യപ്പെട്ടിരിക്കുന്നത് കേസിൻ്റെ ഒരു വഴിയാണ്. മറിച്ച് ഇപ്പോൾ ഇത് മറ്റു വശങ്ങളിലേക്ക് വരുമ്പോൾ കെ സുധാകരനും കോൺഗ്രസും ഇതിനെ രാഷ്ട്രീയമായി തന്നെയാണ് ഇത് പ്രധാനമായും കാണുന്നത്. കാരണം ഈ കേസ് രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്നു എന്നതിനെ അവർ പറയുന്നത് കഴിഞ്ഞ കുറേ നാളുകളായി ഈ കേസ് സംബന്ധിച്ച് ഒരു അന്വേഷണമോ ഇതിന് മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് പ്രതിപക്ഷ നേതാവിനെതിരെ വിജിലൻസ് കേസെടുക്കുന്നു, അതിന് തൊട്ടു പിന്നാലെ KPCC അധ്യക്ഷനെതിരെ ഈ ക്രൈംബ്രാഞ്ച് കേസെടുക്കുന്നു. ഇത് രാഷ്ട്രീയം തന്നെയാണ് ഇതിന് പിറകിൽ ഉള്ളത് എന്ന് കെ സുധാകരൻ അടക്കമുള്ളവർ ചൂണ്ടിക്കാണി ണിക്കുകയും ചെയ്യുന്നു. നേരത്തെ ഈ കേസ് സംബന്ധിച്ച് സുധാകരൻ പറഞ്ഞിട്ടുള്ള താനൊരു ചികിത്സയ്ക്ക് വേണ്ടി അവിടെ പോയി എന്ന് പറയുന്നുണ്ട്. ഈ കേസ് അവിടെ ഉണ്ട്, മോൺസൺ മാവുങ്കലിൻ്റെ വീട്ടിൽ തൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അത് ഒരിക്കലും കെ സുധാകരൻ നിഷേധിച്ചിട്ടുമില്ല. 10 ദിവസത്തെ ചികിത്സ മോൺസൺ മാവുങ്കൽ നിർദ്ദേശിച്ചു. അതിൽ 5 ദിവസം മാത്രമാണ് താൻ പോയിരുന്നത്. ചികിത്സ ഫലമല്ല എന്ന് കണ്ടതുകൊണ്ട് അവിടെ നിന്ന് മടങ്ങുന്നു. ഒരു സുഹൃത്ത് നിർദ്ദേശപ്രകാരമാണ് അവിടേക്ക് പോയിരുന്നത്. താൻ ഒറ്റയ്ക്കായിരുന്നില്ല. കോൺഗ്രസ് പ്രവർത്തകരടക്കം പലപ്പോഴും കൂടെ ഉണ്ടായിരുന്നു അടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ ഇത് സംബന്ധിച്ച് പറഞ്ഞിരുന്നു. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം നമുക്കൊപ്പം ചേരുന്നു. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമാണ് സർക്കാർ കളിക്കുന്നത്, ആ രീതിയിലുള്ള ആരോപണങ്ങളും അഴിമതി കേസുകളിൽ കൊടുക്കാനുള്ള നീക്കവുമാണ് എന്നുള്ള ഒരു ആരോപണത്തിലേക്ക് കോൺഗ്രസ് കടക്കാൻ ഒരുങ്ങുകയാണ്, അങ്ങനെ പ്രതിരോധിക്കാൻ ഒരുങ്ങുകയാണ് എന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നു. 11 മണിക്ക് KPCC അധ്യക്ഷൻ തന്നെ മാധ്യമങ്ങളെ കാണുകയുണ്ട്. സ്വാഭാവികമായിട്ടും ഒറ്റക്കെട്ടായി കോൺഗ്രസിന് ആ രീതിയിൽ ആരോപണങ്ങളെ പ്രതിരോധിക്കാവുന്ന ഒരു സ്ഥിതിയിൽ കൂടിയാണോ ഇപ്പോൾ പാർട്ടി? രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളത് ഒരു ആരോപണം മാത്രമല്ല, നമുക്ക് ഏത് കൊച്ചു കുഞ്ഞിനു പോലും ശ്രീ പിണറായി വിജയന്റെ ഒരു പഴയ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകുന്നതാണ്. സർക്കാർ വല്ലാത്ത പ്രതിരോധത്തിലെത്തി നിൽക്കുമ്പോൾ, പ്രതിരോധിക്കാൻ വയ്യാതെ നിൽക്കുമ്പോൾ, ഒന്നിനു പുറകെ ഒന്നായി ആരോപണങ്ങൾ, വസ്തുതാപരമായ ആരോപണങ്ങൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനാവാതെ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് 2022 ഒരു പരാതി പൊടി തട്ടിയെടുത്ത് ജീനസ് അന്വേഷണം നടത്തുന്നു. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മാവുങ്കൽ ഒരാളുമായി ബന്ധപ്പെട്ട ഒരു കേസ് കൊണ്ടുവരുന്നു.
ഇതൊക്കെ എത്രത്തോളം ശരിയാണ്, ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്, അതിന്റെ പിന്നിലുള്ളത് എന്താണെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ. അത് മാത്രമല്ല, മാധ്യമപ്രവർത്തനെ പോലും കേസിലെ പ്രതികളാക്കുകയാണ്, ഗൂഢാലോചന എന്ന് പറഞ്ഞ്, അല്ലെ, ഗവൺമെന്റിനെതിരായി വാർത്ത വായിച്ചതിന്റെ പേരിൽ ഒരു വാർത്താ വായനക്കാരിക്കെതിരായിട്ട് കേസുണ്ടെന്ന് ഇന്ന് രാവിലെ ഒരു ചർച്ചയിൽ ഒരാൾ പറയുന്നത് കേൾക്കുകയുണ്ടായി. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജനങ്ങൾക്ക് അത് മനസ്സിലാകത്തു. അപ്പൊ ഇവിടെ വാസ്തവത്തില് ഞാനിതിനെ കാണുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഈ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരുടെ നിയമനം സംബന്ധിച്ച് ഒരു വലിയ വിവാദത്തിന്റെ നടുവിൽ നിൽക്കുകയായിരുന്നു. അവർക്കെതിരെ വലിയ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടു വർഷമായിട്ട് കോൺഗ്രസിലെ ഇല്ലാതിരുന്ന ഗ്രൂപ്പ് വഴക്ക് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരുടെ നിയമനത്തെ തുടർന്ന് ഗ്രൂപ്പുകൾ യോഗം ചേരുകയും അതൊരു വലിയ ഒരു പ്രതിഷേധവും ഒക്കെ ആയിട്ട് വളർന്നു വരികയായിരുന്നു. ഈ അവസരത്തിൽ എനിക്ക് തോന്നുന്നു സതീശനും ഒപ്പം തന്നെ സുധാകരനും ഇത് ദൈവം എത്തിച്ചു കൊടുത്തൊരു അവസരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ രണ്ടു പേർക്കും എതിരായിട്ടുള്ള ഒരു കേസിനെ യാതൊരു സംശയവും വേണ്ട കോൺഗ്രസ് ഒന്നിച്ചു നിന്ന് തന്നെ നേരിടും, രാഷ്ട്രീയമായിട്ട് നേരിടും, നിയമപരമായിട്ട് നേരിടും. ഒപ്പം തന്നെ അവർക്ക് മാധ്യമപ്രവർത്തകർക്കെതിരായ കേസുണ്ട്, അതുകൂടെ ചേർത്തായിരിക്കും അവര് സ്വാഭാവികമായിട്ടും സർക്കാരിനെ വിമർശിക്കുന്ന ആരെയും സർക്കാരിനെതിരായിട്ട് നിലപാടെടുക്കുന്ന ആർക്കുമെതിരെ ഏത് തരത്തിലുള്ള കേസുകളും വളരെ ഫ്ലിംസി ആയിട്ടുള്ള, നമുക്കറിയാം അവിടെ ഒരു കച്ചിത്തുരുമ്പ് എന്ന് നമുക്ക് പറയാവുന്ന രീതിയിലുള്ള കേസുകളാണ് ഇപ്പൊ മാധ്യമപ്രവർത്തകർക്കെതിരെയും ഈ രണ്ട് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും എടുത്തിരിക്കുന്നത്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യാതൊരു സംശയവുമില്ല കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഈ കാര്യത്തിൽ ഒന്ന് ചോദിക്കുക. അവര് അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളെ പറയുമായിരിക്കും. അവര് AICC പ്രസിഡന്റിനെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചർച്ച ഉണ്ടാവും, അത് അവരുടെ പ്രശ്നമതി. പക്ഷെ ഈ ഒരു വിഷയത്തിൽ യാതൊരു സംശയവും വേണ്ട, ഇത് കോൺഗ്രസ് ഒന്നിച്ചിരിക്കും. അതുകൊണ്ട് മാത്രമല്ല, ഇതുകൊണ്ട് ഗവൺമെന്റിന് ഒരു പ്രയോജനം ഉണ്ടാവും മുതല ഗവൺമെന്റിനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രതിച്ഛായക്ക് കൂടുതൽ ദോഷം സംഭവിക്കുമെന്നല്ലാതെ ഇവർക്കെതിരെ കേസ് കൊടുത്തുകൊണ്ട് ഒന്നും സംഭവിക്കാൻ മതി. ഇവരെ അറസ്റ്റ് ചെയ്യുകയോ ഇനി ജയിലിൽ കൊണ്ടിടുകയോ ചെയ്താലും അതെല്ലാം ഒരു വിനാശകാലത്തുണ്ടാകുന്ന ഒരു വിപരീത ബുദ്ധിയായിട്ട് മാറത്തിയുള്ളൂ. ഗവൺമെന്റ് തന്നെയായിരിക്കും ദോഷം ചെയ്യുക. പക്ഷേ ശ്രീ സണിക്കുട്ടി അബ്രഹാം, ആ രീതിയിൽ സർക്കാർ കരുതുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യം കൂടിയല്ലേ? കാരണം ഇത്രയും വലിയ ഒരു ആരോപണങ്ങളിലൂടെ എല്ലാം കടന്നു പോകുമ്പോൾ സർക്കാർ സ്വീകരിക്കുന്ന ചില നിലപാടുകൾ, അല്ലെങ്കിൽ ഒട്ടും കൂസാകാതെയുള്ള സർക്കാർ വൃത്തങ്ങളുടെ നിലപാടുകളെല്ലാം മറിച്ച് ഉള്ള ഒരു ആറ്റിറ്റ്യൂഡല്ലേ വ്യക്തമാക്കുന്നത്? ഇപ്പോൾ SFI അടക്കമുള്ള യുവജന സംഘടനകൾ പോലും ഉണ്ടാക്കുന്ന തലവേദനകൾ കൊണ്ട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, പക്ഷെ അതുപോലും ഒരു കൃത്യമായി ആയുധമാക്കാൻ അല്ലെങ്കിൽ ശക്തമായ ഒരു പ്രചാരണ വിഷയമാക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് സർക്കാർ കരുതുന്നുണ്ട്. അതുകൊണ്ടുകൂടി ആവില്ലേ ഇത്തരം കേസുകൾ ഒരു വശത്ത് ശക്തമായി ഉയർന്നു വരുന്നതിന് കാരണം? അത് നമുക്കങ്ങനെ പറയാം, ചില പല പ്രശ്നങ്ങളും പ്രതിപക്ഷത്തിന് അനുകൂലമായ സർക്കാരിന് എതിരായിട്ട് വരുന്ന പല പ്രശ്നങ്ങളും വേണ്ട പോലെ മുതലാക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കുന്നുണ്ട്. അതൊരു ചോദ്യമുണ്ട്, അതിന് കുറെ വസ്തുതകളുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്, ഒരു ജനാധിപത്യ വ്യവസ്ഥയില് അതനുസരിച്ച് ഒരു ഭരണം നടക്കുന്ന സാഹചര്യത്തിൽ വിമർശനങ്ങൾ ഉണ്ടായാൽ അതിന് മറുപടി പറയാൻ പോലും, ഞാൻ ചോദിക്കട്ടെ, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്ഥാപിച്ച ക്യാമറകളെ കുറിച്ച് ഒരു തർക്കമുണ്ടായി, ഞാൻ ഇതുവരെ ശ്രദ്ധയിൽ കണ്ടില്ല മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു മറുപടി പറഞ്ഞതായിട്ട്. അതുപോലെ തന്നെ ഇപ്പോ നമ്മുടെ K ഫോണിന് വേണ്ടിയിടുന്ന ഫൈബർ അത് ചൈനയിൽ നിന്ന് വാങ്ങിച്ചതുമായി ബന്ധപ്പെട്ടൊരു ആരോപണം ഉണ്ടാകുന്നു, അതിനെക്കുറിച്ച് സർക്കാർ ഇതുവരെ കൃത്യമായിട്ടൊരു മറുപടി പറഞ്ഞിട്ടില്ല. എന്തിന് ഈ SFIയുടെ നേതാവായ പെൺകുട്ടി ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി ജോലിക്ക് ശ്രമിച്ചു എന്നുള്ള ആരോപണം, ഇന്നലെയും അതിന്റെ അന്വേഷിക്കുന്ന DYSP പറഞ്ഞിരിക്കുന്ന ആ കുട്ടി കൊടുത്തിരിക്കുന്നത് ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ആണെന്ന്, അതിനെപ്പറ്റി മിണ്ടുന്നില്ല. ഒരു ഗവൺമെന്റ് അവർക്കെതിരെ വരുന്ന ആരോപണങ്ങളെ കുറിച്ച് ഒരു അഭിപ്രായം പോലും പറയാതെ അവരുടെ നിയമസഭയിലെ അവരുടെ മൃഗീയമായ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ അതൊരു പ്രതിപക്ഷമല്ല, അല്ലെങ്കിൽ പിന്നെ കലാപം ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെ ഏതൊരു പ്രതിപക്ഷത്തിനും അതിനപ്പുറത്തൊന്നും ചെയ്യാൻ ജനാധിപത്യ ബോധമുള്ളൊരു സർക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ജനാധിപത്യ ബോധമുള്ള പാർട്ടികളുടെ ഒരു മുന്നണിയാണ് ഭരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് ചർച്ചയ്ക്ക് വയ്ക്കും, ജനങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കും. അതൊരു വലിയ സാമർഥ്യമായിട്ട് കരുതരുത്. ഗവൺമെന്റ് ഇതിനെയൊക്കെ യാതൊരു ഒരു രീതിയിലും കണക്ക് കൂട്ടാതെ ഇങ്ങനെ ജീനി കെട്ടിയ കുതിരയെ പോലെ ഇങ്ങനെ മുന്നോട്ട് പാഞ്ഞു പോകുന്നത് ഒരു വലിയ സാമർഥ്യമായിട്ട് ആരും കണക്കാക്കേണ്ട കാര്യമില്ല. ഗവൺമെന്റിന്റെ രീതിയാണ് അത്. അതിനൊരു മറുപടി കൊടുക്കാൻ സാധിക്കുക ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കാണ്. അല്ലാതെ പ്രതിപക്ഷം അക്കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ മാത്രം കുറ്റമായിട്ട്, പ്രതിപക്ഷം അവരുടെ ശക്തി ഉപയോഗിച്ചും ഒക്കെ പലതും ചെയ്യുന്നുണ്ട്. അവർ പല പ്രതിഷേധ പ്രകടനങ്ങളും സമരമാർഗങ്ങളൊക്കെ അവലംബിക്കുന്നുണ്ട്. പക്ഷേ സർക്കാർ എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കറിയാം, അഖിലേന്ത്യാ തലത്തിൽ നോക്കൂ,
എത്ര ഇഷ്യൂസ് നമ്മൾ കൊണ്ടിരുന്നു, സി പി എം അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ കൊണ്ടിരുന്നു. ഗവൺമെന്റിന് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഗവൺമെന്റ് അതൊന്നും നമ്മുടെ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അത്തരത്തിലുള്ള പ്രവർത്തനമാണ് ഗവൺമെന്റ് കാഴ്ചവെക്കുന്നതെങ്കിൽ നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതൊരു വലിയ ഒരു മികവായിട്ട് ആരും കാണുന്നത് ശരിയാണ്. ഒറ്റ കാര്യം കൂടി ശ്രീ സണ്ണിക്കുട്ടി അബ്രഹാം, നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസ് ഇത് ഒറ്റക്കെട്ടായി നേരിടുമെന്നുള്ളത് താങ്കളുടെ ഒരു ഒരു ശുഭപ്രതീക്ഷയാണ്? മുൻനിര ഗ്രൂപ്പ് നേതാക്കൾ മുന്നിട്ടിറങ്ങി ഗ്രൂപ്പ് രാഷ്ട്രീയം കളിക്കുന്ന ഒരു സമയത്ത് ഈ ഉയർന്നിരിക്കുന്ന കേസുകൾ എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവിനെതിരെ, കെ പി സി സി അധ്യക്ഷനെതിരെ, സ്വാഭാവികമായും ബി ഡി സതീശനെതിരെയും കെ സുധാകരനെതിരെയും മാത്രം കേസുകൾ ഉയരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് മറ്റ് കോൺഗ്രസ് നേതാക്കൾ ഈ ഗ്രൂപ്പ് വൈരമെല്ലാം മാറ്റി നിർത്തി, അഭിപ്രായ ഭിന്നതകളെല്ലാം മാറ്റി നിർത്തി ഒറ്റക്കെട്ടായി പാർട്ടി അണി ചേർന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രതിരോധം നടത്തും, അങ്ങനെ ഒരു പ്രതീക്ഷ താങ്കൾക്കുണ്ട് അല്ലേ? ഞാൻ എന്റെ പ്രതീക്ഷയും ശുഭപ്രതീക്ഷയും ഒന്നും അല്ല. എനിക്ക് അതിനകത്ത് ഞാൻ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാ പറഞ്ഞത്. അല്ലാതെ എന്റെ ശുഭപ്രതീക്ഷ എന്ന് പറയുമ്പോ ഞാൻ അക്കാര്യത്തിൽ വളരെ വേവലാതിപ്പെട്ടിരിക്കുകയാണെന്ന് ഒരു തോന്നല് വളരെ ഉണ്ടാവും. അപ്പൊ എന്റെ ശുഭപ്രതീക്ഷയല്ല. ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, കോൺഗ്രസിലെ പ്രശ്നങ്ങൾ അങ്ങനെ നിൽക്കും. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ നിൽക്കും, അതിന്റെ തർക്കങ്ങൾ അങ്ങനെ നിൽക്കും. പക്ഷെ ഇതിപ്പോ ഈ സുധാകരനെയും സതീശനെയും മാത്രം എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരാണ് ഉത്തരവാദിത്തപ്പെട്ട പദവികളിലിരിക്കുന്നത്. ഒരാൾ കെ പി സി പ്രസിഡന്റാണ്, ഒരാൾ പ്രതിപക്ഷ നേതാവാണ്. അവരെയാണ് പിടിക്കാൻ നോക്കുക. അല്ലാതെ നിയമസഭയിൽ പോലുമില്ലാത്ത കെ സി ജോസഫിനെയോ അല്ലെങ്കിൽ എം എം ഹസനെയോ ഒന്നും ഒരു ഒരു കേസിൽ പെടുത്തുകയോ അല്ലെങ്കിൽ അവരെ നേരിട്ട് കാര്യമില്ല. സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ മുമ്പിൽ നിൽക്കുന്ന പദവികളിലുള്ള ആളുകളായിരിക്കും അവർ നോട്ടം വിടുക. ആ നോട്ടം വിട്ട് വരുന്നു, യാതൊരു സംശയവും വേണ്ട. അതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും ഉള്ള നീക്കങ്ങളാണ്. അതിന് കേരളത്തിലെ കോൺഗ്രസ്സുകാര് ഒന്നിച്ച് നിൽക്കുമെന്നുള്ള കാര്യത്തിൽ ഈ താങ്കൾ പറഞ്ഞതുപോലെ ശുഭപ്രതീക്ഷ എന്ന് ഒരു വാക്ക് ഉപയോഗിച്ചാൽ പോലും അത് തന്നെയായിരിക്കും സംഭവിക്കുക. മറ്റു പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കും. ഈ വിഷയത്തിൽ അവർ കൃത്യമായിട്ട് അവർ ഒന്നിച്ചു നിന്ന് പോകുന്നതിനെ, അല്ലെങ്കിൽ അത് ഒന്നിച്ചു പോകുന്നില്ലെങ്കിൽ അതിന്റെ ദോഷം സംഭവിക്കുക കോൺഗ്രസിനാണ് യു ഡി എഫിനാണെന്ന് അറിയാം. അത് കോൺഗ്രസ് മാത്രമല്ല, യു ഡി എഫും ഒന്നിച്ചു തന്നെ ഇതിനെതിരായിട്ട് ഇതിനെ നേരിടുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയം. റൈറ്റ്, വളരെ നന്ദി. ശ്രീ സണ്ണിക്കുട്ടി അബ്രഹാം ആണ് പ്രതികരിച്ചത്. ഇപ്പോൾ കോൺഗ്രസ് നേതാവ് റിജിൽ മാക്കുറ്റിയും നമുക്കിപ്പോൾ ചേരുന്നു. റിജിൽ, രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ ഒരുങ്ങുകയാണോ കെ പി സി അധ്യക്ഷനെതിരെയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിന് ഉയർന്ന ആരോപണങ്ങൾ, അത് പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ കൂടിയാണ് കോൺഗ്രസ്? തീർച്ചയായിട്ടും യഥാർത്ഥത്തിലെ പിന്നെ നരേന്ദ്രമോദിയുടെ അതേ നിലവാരത്തിലേക്ക് പിണറായി വിജയൻ മാറി എന്നതാണ്. രാഷ്ട്രീയ എതിരാളികളെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ള രാഷ്ട്രീയപരമായ ആ ബി ജെ പിയും സംഘപരിവാരം എടുക്കുന്ന നിലപാടിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റും പിണറായി വിജയനും മുമ്പോട്ട് പോകുന്നു എന്നൊരു തെളിവാണ് പ്രതിപക്ഷ നേതാവിനെതിരെയും അതോടൊപ്പം തന്നെ ബഹുമാനായ കെ പി സി പ്രസിഡന്റിനെതിരെ എല്ലാമുള്ള ഇത്തരത്തിലുള്ള കേസുകൾ എടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ അത്തരത്തിൽ പിന്നെ നിരന്തരമായി മുഖ്യമന്ത്രിയെയും അതോടൊപ്പം സർക്കാരിനെയും വിമർശിക്കുകയും അവരുടെ അഴിമതികൾ പുറത്തു കൊണ്ടുവരികയും ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കേസുകൾ എടുത്തുകൊണ്ട് ഭയപ്പെടുത്തി അവരെ പിന്നെ ഒതുക്കാമെന്നാണ് പിണറായി വിജയൻ കരുതുന്നുണ്ടെങ്കിൽ അത് കേരളമാണ്, അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അത്തരത്തിൽ ഒരുപാട് കേസുകളും അതോടൊപ്പം തന്നെ ഈ ഭീഷണികളും എല്ലാം നേരിട്ടുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് സി കെ സുധാകരൻ മുന്നോട്ട് പോകുന്നിട്ടുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും പറയാം. അതുകൊണ്ട് അത്തരത്തിൽ ഭയപ്പെടുത്താനൊന്നും പിണറായി വിജയൻ നോക്കേണ്ട എന്നുള്ളതാണ് ഞങ്ങൾ പറയാനുള്ളത്. മാത്രമല്ല രാഷ്ട്രീയപരമായി നിയമപരമായി ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ രൂപത്തിലുള്ള പോരാട്ടങ്ങളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. റിജിൽ, വലിയ രീതിയിൽ സർക്കാരിന്റെ വികസന പദ്ധതികളെയൊക്കെ സംശയത്തിന്റെ നിഴലാക്കാനും ആരോപണങ്ങൾ ഉയർത്തിക്കാണിക്കാനും തെളിവുകളടക്കം കൊണ്ടുവരാനെല്ലാം പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും സർക്കാർ കൂസാകാതെ നിൽക്കുന്നത് ഒരുപക്ഷെ പ്രതിപക്ഷ നിരയിലെ അനൈക്യം മുതലെടുത്തുകൊണ്ടാകാം, അല്ലെങ്കിൽ വളരെ ശക്തമായി ഇത് ആയുധമാക്കി മാറ്റാൻ ഇപ്പോഴും പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല എന്നൊരു ആരോപണം സത്യമായിരിക്കാം. അങ്ങനെ ഒരു പരിശോധന കൂടി കോൺഗ്രസ് ഈ അവസരത്തിൽ നടത്തേണ്ടതല്ലേ? അത്തരത്തിലല്ല, ശക്തമായ രൂപത്തിലുള്ള യു ഡി എഫ് സംവിധാനം ശക്തമാണ്, പ്രത്യേകിച്ച് ഐക്യത്തോടു കൂടി പോകുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ സ്വാഭാവികമായി ചില ആഭ്യന്തരമായ ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് ഈ പിന്നെ മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായതുപോലെയല്ല. ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അതൊക്കെ കൃത്യമായി പാർട്ടി അത് കൈകാര്യം ചെയ്ത് മുമ്പോട്ട് പോകും, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഇത്തരം വിഷയം വരുമ്പോൾ പാർട്ടി ഒറ്റക്കെട്ടാണ്. രാഷ്ട്രീയ എതിരാളികൾക്ക് മുമ്പിൽ രാഷ്ട്രീയ കോൺഗ്രസ് നേതാക്കന്മാരെ അല്ലെങ്കിൽ അത് എറിഞ്ഞു കൊടുക്കുക എന്നുള്ള നിലപാട്ടേക്ക് ഒരിക്കലും പാർട്ടി വരില്ല. എല്ലാവരും ശക്തമായി ഒറ്റക്കെട്ടായി ഇതിനെ പ്രതിരോധിക്കുമെന്ന് സംബന്ധിച്ചൊരു തർക്കവുമില്ല. എന്തുകൊണ്ടാണ് ഇത്തരം നേതാക്കന്മാർക്കെതിരായി ഈ കേസെടുക്കുന്നതിന് കാരണം എന്ന് പരിശോധിക്കുമ്പോൾ ഈ അഴിമതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ്. എ കെ എം ഉൾപ്പെടെയുള്ള വിഷയത്തിനകത്ത് കേരളത്തിലെ പ്രതിപക്ഷം ചോദിച്ച ചോദ്യത്തിന് ഇതുവരെ ഉത്തരം പറയാൻ
പിന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിക്കോ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മൗനം കൊണ്ട് അദ്ദേഹം മാറി നിൽക്കുകയാണ്. അപ്പോ നമ്മുടെ മുമ്പിൽ, കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ, ജനത്തിന്റെ മുമ്പിൽ ഈ തെളിവുകൾ കിടക്കുകയാണ്. ആ തെളിവുകൾക്ക് മറുപടി പറയാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് കിടക്കുമ്പോ മറ്റുള്ളവർക്ക് നേരെ ഇത്തരത്തിലുള്ള കേസെടുത്തുകൊണ്ട് അവരെ വായടപ്പിക്കാമെന്നുള്ള ഒരു നിലപാടാണ്. ആ നിലപാട് അംഗീകരിച്ചു കൊടുക്കാൻ ഒരു കാരണവശാലും തയ്യാറല്ല. ശക്തമായി തന്നെ ഇതിനെ നേരിടും. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് പ്രധാനപ്പെട്ട മറ്റ് കോൺഗ്രസ് നേതാക്കൾ ഏത് രീതിയിൽ ഈ ആരോപണങ്ങൾക്ക് മറുപടി പറയും, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇതൊരു പാർട്ടി നിലപാടെന്ന രീതിയിൽ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. ഈ പ്രത്യേകിച്ച് മുൻനിര നേതാക്കൾ നേരത്തെ പറഞ്ഞതുപോലെ അതൊരു പാർട്ടിക്കകത്തുണ്ടായ അഭിപ്രായ ഭിന്നതയാണ്, നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാണ്, അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിനൊപ്പം ഈ വിഷയത്തിനകത്ത് ഒറ്റക്കെട്ടായി മറ്റ് നേതാക്കളും കെ പി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവിനും ഒപ്പം ഉണ്ടാകും എന്നുകൂടി പ്രതീക്ഷിക്കണം രാഷ്ട്രീയ കേരളം. തീർച്ചയായും പ്രതിപക്ഷ നേതാവിനും കെ പി സി പ്രസിഡന്റും പിന്നെ എതിരായി ഒരു പാർട്ടിയുടെ പ്രവർത്തകനോ നേതാവോ നിൽക്കില്ല. അവർക്ക് വേണ്ടി അതിശക്തമായി അതേത് അറ്റം വരെ പോകുന്നതിന് വേണ്ടിയും കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരും താഴെയായിട്ടുള്ള പ്രവർത്തകന്മാരും നിൽക്കും. ഇതിന് ഇത്തരം വിഷയത്തിനൊന്ന് വകവെച്ചു കൊടുക്കാൻ തയ്യാറല്ല. ഇത് ഒരു രാഷ്ട്രീയ എതിരാളികൾ, പ്രത്യേകിച്ച് സി പി എം നടത്തുന്ന ഈ ഒരു രാഷ്ട്രീയ പരമായ ഉന്മൂലനത്തിനെതിരായിട്ടുള്ള നിലപാട്, ആ നിലപാട് ഒരു കാരണവശാലും വെച്ചുറപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് ശക്തമായി നിങ്ങൾ ഇന്നുകൊണ്ട് സർക്കാർ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ സി പി എം പ്രതീക്ഷിക്കുന്നത് മറിച്ചാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അല്ലെങ്കിൽ ഇത്രയും ശക്തമായ ആരോപണങ്ങൾ തുടർ രീതിയിൽ ഉയർത്തിയിട്ട് പോലും സർക്കാർ കൂസാകാതെ നിൽക്കുന്നത് ഇതൊരു വലിയ ആയുധമാക്കാൻ പ്രതിപക്ഷത്തിന് കഴിയില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം കൊണ്ട് കൂടിയായിരിക്കില്ലേ? ഒരിക്കലും അല്ല. അത്തരത്തിലെ പിന്നെ ജനത്തിന്റെ മുമ്പിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു കാര്യം, ഇവിടെ പ്രതിഷേധങ്ങൾ ശക്തമായ രൂപത്തിലുള്ള സമരങ്ങൾ നടക്കുന്നു, പക്ഷെ മറ്റ് സമരങ്ങൾ അക്രമ സമരത്തിലേക്ക് പോകുന്നില്ല എന്നുള്ളത് കൊണ്ടാവാം നിങ്ങൾക്ക് അത്തരത്തിലുള്ള സമരം നടക്കുന്നില്ല എന്ന് പറയുന്നത്. വലിയ രൂപത്തിലുള്ള പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പിന്നെ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ ഉപരോധം ഉൾപ്പെടെ വലിയ രൂപത്തിൽ താഴെയുള്ള പ്രചരണങ്ങളുമായി മുമ്പോട്ട് പോകുന്നു ഒരു ക്യാമ്പയിൻ. ഇത് അഴിമതി സർക്കാരാണ്. കർണാടക സർക്കാർ, കർണാടകയിലെ ബി ജെ പി സർക്കാർ പോലെ 60-40 ആണെങ്കിൽ അതിന്റെ ഒരു മറ്റൊരു പതിപ്പായി കേരളത്തിലെ പിണറായി സർക്കാർ മാറുകയാണ്. അപ്പൊ അഴിമതിയാണ് ഇവരുടെ മുഖമുദ്ര. അപ്പൊ എന്ത് വില കൊടുത്തു അഴിമതി നടത്തുക, ഏത് പദ്ധതി പ്രഖ്യാപിച്ചാൽ അഴിമതി നടത്തുക, അങ്ങനെ അഴിമതിക്ക് വേണ്ടി അതിന് ഗവേഷണം നടത്തി സർക്കാരായി ഇത് മാറുമ്പോൾ ഇത് ജനത്തിന്റെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അതിന് സൈലന്റ് ആയ രൂപത്തിൽ, ശക്തമായ രൂപത്തിലുള്ള ക്യാമ്പയിനുകളും ഞങ്ങൾ മുമ്പോട്ട് പോകുന്ന സംബന്ധിച്ച് തർക്കമില്ല. ഈ സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ തെളിവ് ഇപ്പൊ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിലെ 7-1 പാർട്ടി ഗ്രാമത്തിലാണ്, സി പി എമ്മിന്റെ കോട്ടയിലാണ് അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വരുന്നത്. ജനം ഇവർക്കെതിരാണ്, അത് വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പൊ അതിന്റെ മുന്നിൽ ഈ അഴിമതി ആരോപണങ്ങളൊക്കെ തന്നെ നേരിട്ട് വരുമ്പോ മറ്റുള്ളവരും അഴിമതിക്കാരാണ്, കുറ്റക്കാരാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള തങ്ങളുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ ഇത്തരത്തിലുള്ള ക്രൈംബ്രാഞ്ചിനെയും അതോടൊപ്പം തന്നെ അന്വേഷണ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് അവരെയൊക്കെ തന്നെ ഇതിന്റെ പരിധിയിൽ വരുത്തി അവരെയൊക്കെ വായടപ്പിക്കാമെന്നാണുള്ള ധാരണയാണ്. അത് കേരളത്തിൽ അങ്ങനെ വെച്ചുറപ്പിക്കാൻ സാധിക്കില്ല. ആദ്യം അഴിമതിക്കകത്ത് അന്വേഷിക്കേണ്ട ദാസത്തിൽ പിണറായി വിജയനാണ്. പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബമാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതിക്കാർ. എല്ലാ അഴിമതിയുടെയും പങ്ക്, എല്ലാ അഴിമതിയുടെ പണം നേരെ ക്ലിഫ് ഹൗസിലേക്ക് എത്തുകയാണ്. അത്തരത്തിലേക്ക് ഇത്രയും വലിയ അഴിമതി നടത്തിയിട്ട് ആ കാര്യങ്ങൾക്കകത്ത് ഒരു ഉത്തരം പറയാൻ സാധിക്കാത്തവർ, ആ ചോദ്യം ചോദിക്കുന്നവരോട് പിന്നെ മനസ്സില്ല പറയാൻ, അത് വീടിയിൽ പോയി പറയണമെന്ന് പറയുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർ ഈ നാട്ടിലുണ്ടാകാണ്. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ മുമ്പോട്ട് പോകാനൊന്നും സാധിക്കില്ല. ഓക്കെ, റൈറ്റ്. റിജിൽ മാക്കുറ്റി, കോൺഗ്രസ് നേതാവ് റിജിൽ മാക്കുറ്റിയാണ് പ്രതികരിച്ചത്. വീണ്ടും ഡാനിപ്പോളിലേക്ക്. ഡാനി, രാഷ്ട്രീയമായി ഇതിനെ പ്രതിരോധിക്കും, വലിയ രീതിയിലുള്ള പൊളിറ്റിക്കൽ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പാർട്ടി എന്ന് കോൺഗ്രസ് നേതാക്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ ഗ്രൂപ്പ് തർക്കവുമായി ബന്ധപ്പെട്ട് മുൻനിര ഗ്രൂപ്പ് നേതാക്കൾ പോലും രംഗത്തിറങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒറ്റക്കെട്ടായി ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ പാർട്ടി വരുമോ എന്നുള്ള കാര്യത്തിൽ സർക്കാരിന് പോലും ഒരു പക്ഷേ ഒരു ആത്മവിശ്വാസം നൽകുന്നത് പ്രതിപക്ഷത്തെ അനൈക്യമായിരിക്കും. അത് ഏത് രീതിയിൽ കൂടിയാണ് കാണേണ്ടത്? അപർണ, ഈ ഒരു അനൈക്യമുണ്ടായ ഈ ഒരു സാഹചര്യം, അത് നേരത്തെ സംസാരിച്ചതുപോലെ അത് ചൂഷണം ചെയ്യുക അല്ലെങ്കിൽ അതിൻ്റെ കൂടി ഒരു മുതലെടുപ്പ് നടത്തുക എന്നൊരു ലക്ഷ്യം, അത് അങ്ങനെയും ചേർത്ത് വായിക്കപ്പെടേണ്ടതാണ്. കാരണം ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ ശിഥിലമാക്കുക, കൂടുതൽ അസ്ഥിരപ്പെടുത്താനായിട്ട് ഈ ഒരു സാഹചര്യം ഉപയോഗിക്കാം എന്ന ഒരു രാഷ്ട്രീയപരമായൊരു നിരീക്ഷണം ഇതിൽ തീർച്ചയായും തന്നെ ഉണ്ടെന്ന് പറയേണ്ടി വരുന്നു. ഈ പക്ഷേ കോൺഗ്രസ് ഇതിനെ മറിച്ചൊരു അവസരമായിട്ട്, ഒരുമിച്ച് നിൽക്കാനുള്ളൊരു ആഹ്വാനമായിട്ട് കാണണമെന്ന രീതിയിലുള്ള
ഒരു സന്ദേശമാണ് പരക്കെ ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ ഉള്ളത് ഇപ്പോൾ ബ്ലോക്ക് പ്രസിഡന്റുമാരുടെ, കേരളത്തിലെ ബ്ലോക്ക് പ്രസിഡന്റുമാരുടെ ക്യാമ്പിന് ഇവിടെ നടക്കുകയാണ്. ഇതിൽ പോലും ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്നൊരു സാഹചര്യം ആ ഗ്രൂപ്പുകൾ തമ്മിലുണ്ടായി. ഇന്നലെ പോലും എ വിഭാഗം നേതാക്കൾ മറ്റൊരിടത്ത് യോഗം ചേരുകയുണ്ടായി. ജില്ലയിലെയും മറ്റു ജില്ലകളിലെയും നേതാക്കൾ യോഗം ചേരുകയുണ്ടായി. അപ്പോൾ പോലും ഇവരെ ഒരുമിച്ച് ചേർക്കാൻ ഈ ഒരു സമയത്ത് പോലും ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന കാര്യം കൂടി വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. ഇപ്പോഴും ഈ ക്യാമ്പിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ഗ്രൂപ്പ് യോഗം പുറത്ത് ചേരുന്നൊരവസ്ഥ പോലും ഇപ്പോഴും നിലവിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പോലും ഒരുമിച്ച് നിൽക്കാനുള്ള ആഹ്വാനം എത്ര കണ്ട ഫലപ്രദമാകുമെന്നൊരു സൂചനയാണ്. കാരണം വി ടി സതീശനെയും അതോടൊപ്പം തന്നെ കെ സുധാകരനോടും അടുപ്പമുള്ള നേതാക്കളിൽ നിന്ന് മാത്രമാണ് ഇത് സംബന്ധിച്ച് ഒരുമിച്ച് പോകണമെന്നുള്ളൊരു അനുകൂല ഈ ഒരു സാഹചര്യത്തിൽ ഒരുമിച്ച് നീങ്ങേണ്ടതാണ്, അല്ലെങ്കിൽ ഇത് പാർട്ടിയെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയുള്ള ചില നീക്കങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നൊരു രീതിയിലുള്ളൊരു സന്ദേശവും പ്രഖ്യാപനവും എല്ലാം വരുന്നത് അവരിൽ നിന്ന് മാത്രമാണെന്നതും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഈ ഒരു യോഗത്തിൽ പോലും എല്ലാവരും ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന കാര്യവും അടിവരയിട്ട് കാണേണ്ടതുണ്ട്. ഏതായാലും വിഷയത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രതിരോധം നടത്തും, പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ശക്തമായി നടത്തും എന്നുള്ള ആത്മവിശ്വാസം കോൺഗ്രസ് നേതാക്കൾ പ്രകടമാക്കുന്നു. അതേ സമയത്ത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പ് തർക്കവുമായി ബന്ധപ്പെട്ടുള്ള അനൈക്യം രാഷ്ട്രീയമായി ഇതിനെ പ്രതിരോധിക്കുന്നതിന് വിലങ്ങ് തടയാകുമെന്നുള്ള ഒരു പ്രതീക്ഷ സർക്കാരിൻ്റെ ഭാഗത്തുമുണ്ട്. ആരോപണ നിഴലിൽ നിൽക്കുന്ന സർക്കാരും കേസുകളുടെ കുരുക്കിൽപ്പെട്ട പ്രതിപക്ഷവും സംസ്ഥാനത്തെ